വെൽക്കം ബാക്ക് ടു വിതുസ് വ്ലോഗ്സ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള കോട്ടൺ ക്യാൻഡി അല്ലെങ്കിൽ പഞ്ഞിമിഠായി എങ്ങനെ വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കുമെന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഈ പഞ്ഞിമിഠായി ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ തന്നെ ആമി. പഞ്ഞിമിഠായി അതായത് കോട്ടൺ ക്യാൻഡി എന്ന് കേട്ടപ്പോൾ തന്നെ ആമി ഇത് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ എക്സിബിഷൻസിലൊക്കെ പോകുമ്പോഴൊക്കെ ഞാൻ അവിടെ നിന്ന് വാങ്ങിയിട്ട് കഴിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് എക്സിബിഷൻസിന് പോകാനും കഴിയുന്നില്ല, എക്സിബിഷൻസ് ഇല്ല, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് എനിക്ക് കോട്ടൺ ക്യാൻഡി കഴിക്കാൻ കഴിയാത്തതിൽ വളരെ വിഷമമുണ്ട്. ഞാൻ ഏകദേശം ഒരു വർഷത്തോളമായിട്ടുണ്ടാവും ഞാൻ ഈ ഒരു കോട്ടൺ ക്യാൻഡി കഴിക്കാനിട്ട്. അപ്പം നമുക്ക് ഈ എക്സിബിഷൻസിലൊക്കെ പോയിട്ട് നമ്മൾ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് കോട്ടൺ ക്യാൻഡി റെഡിയാക്കാൻ കഴിയുന്ന ഒരു ട്രിക്ക് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ആ ഒരു ട്രിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു കോട്ടൺ ക്യാൻഡി റെഡിയാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പപ്പ എന്നെ കുറേ സഹായിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മുടെ ഈ ഒരു കോട്ടൺ ക്യാൻഡി എങ്ങനെ വീട്ടിൽ വളരെ ടേസ്റ്റി ആയിട്ട് പുറമെന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ റെഡിയാക്കാമെന്ന് നോക്കാം. നമ്മുടെ കോട്ടൺ ക്യാൻഡി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു മെഷീൻ റെഡിയാക്കേണ്ട ഇതുണ്ട്. അതിന് വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലുള്ളതേ ഒരു ഫാന്, അതെ ഈ ഒരു ഫാനിൻ്റെ മോട്ടർ ഞാൻ റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മോട്ടറും ഇത് നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ അതെ ഇതുപോലെ ഒരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ബോട്ടിൽ ഉണ്ടായിരുന്നു, അത് ഞാൻ അതിൻ്റെ ഒരു പീസ് എടുത്ത ശേഷം ദേ അതിൽ ചെറിയ ചെറിയ ഹോൾസ് ഇട്ടിട്ടുണ്ട്, റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഫിറ്റ് ചെയ്യണം. നമ്മുടെ കോട്ടൺ ക്യാൻഡി മേക്കർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഫാനിൻ്റെ മോട്ടറിൻ്റെ മുകളിലായിട്ട് നമ്മുടെ പാത്രം ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഫാനിൻ്റെ 4 ബോൾട്ട് വെച്ചിട്ടാണ് നമ്മളിതിവിടെ ടൈറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ മിൽക്ക് മെയ്ഡിൻ്റെ ഈ ഒരു ബോട്ടിൽ കട്ട് ചെയ്ത് വെച്ചത് ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫാനിൻ്റെ ഷാഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് ലെങ്ത് അധികം ഉണ്ടായിരുന്നു, അത് ഒരു പൈപ്പിൻ്റെ പീസ് വെച്ചിട്ടാണ് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് കണ്ടിട്ട് നിങ്ങൾ വലിയ കാര്യം വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട, വളരെ സിമ്പിളാണ്, അത് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. പിന്നെ ഞാൻ ഇതൊന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന്. നിങ്ങൾക്ക് കാണാം ഇത് നല്ല സ്പീഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കോട്ടൺ ക്യാൻഡി റെഡിയാക്കാം. നമ്മുടെ കോട്ടൺ ക്യാൻഡി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് ഷുഗർ സിറപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടത്തെ 3 വലിയ സ്പൂണിൽ ഷുഗർ എടുത്തിട്ടുണ്ട്. ഇനി അതേ സ്പൂണിൽ തന്നെ 1 സ്പൂണ് വെള്ളവും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. സെയിം സ്പൂണിൽ തന്നെ 1 സ്പൂണ് വെള്ളം. ഇനി നമുക്ക് ഒരു ബ്രൗണിഷ് കളറാവുന്ന വരെ ഇതൊന്ന് നല്ലോണം ചൂടാക്കിയെടുക്കണം. അതേ നമ്മുടെ സിറപ്പ് ഏകദേശം ബ്രൗൺ കളറായിട്ടുണ്ട്, നമ്മൾ കണ്ടിന്യൂസ്ലി മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് നമ്മുടെ സിറപ്പ് ഇതിലേക്ക് മെല്ലെ മെല്ലെ ഒഴിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ് അപ്പൊ നിങ്ങൾക്ക് കാണാം നമ്മുടെ
ഫ്രണ്ട്സ് അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ ഈ ഒരു നമ്മുടെ മിട്ട കോട്ടൺ കാൻഡിയുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ നിങ്ങളിത് ആ ഒരു മെഷീൻ നമ്മുടെ കോട്ടൺ കാൻഡി റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള മെഷീൻ തയ്യാറാക്കുമ്പം അതിന് മിൽക്ക് മെയ്ഡിൻ്റെ ബോട്ടിൽ നമ്മൾ ഹോൾസ് ഇടൂലേ, അപ്പോൾ ചെറിയ ഹോൾസ് ഇടുക, എന്നാലേ നമുക്കിത് ഇതുപോലെ നൂല് നൂല് പോലെ ലൈറ്റായിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമുക്കിത് കറക്റ്റ് കിട്ടില്ല. പിന്നെ ഞാൻ ഇതിൽ ചെറിയ യെല്ലോ കളറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കളറ് വേറെ ഏതെങ്കിലും കളർ ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം. പിന്നെ ഞങ്ങളിത് കുറേ ഉണ്ടാക്കി ഒക്കെ നല്ല ടേസ്റ്റ് ആയിട്ട് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ യൂസ്ഫുള്ളാണ്. അതല്ല, നമുക്കിപ്പോൾ കൊറോണയൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു കോട്ടൺ കാൻഡി വളരെ ടേസ്റ്റി ആയിട്ട് പുറമെന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് റെഡിയാക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.